ഗൈസ് ഇതുകൊണ്ടോ? ഹലോ ഗൈസ്, നമ്മളതാണ് പേഷ്യൻ ക്യാറ്റ് എങ്ങനെ ഉറങ്ങുന്നു. പേഷ്യൻ ക്യാറ്റ് ഒരു ദിവസം 12 മണിക്ക് ഉറങ്ങും. ഫുഡൊക്കെ കഴിച്ച് അവരുടെ കൂട്ടിൽ അവർ റെസ്റ്റ് ചെയ്ത സമയത്ത് അവരെങ്ങനെ ഇവിടെയാണ് തലയും കുത്തി കിടന്നുറങ്ങത്തുള്ളൂ. തലയും കുത്തി സ്റ്റൈൽ. അവർക്കൊരു ഒരു ടെൻഷനില്ല. ഒരാൾ എടുത്തുകൊണ്ട് പോയപ്പോൾ അവൾ അറിയത്തില്ല. നൈൽ മോളെ, പൊന്നൂസ്, എന്താടി ഇങ്ങനെ ഉറങ്ങുന്നേ കുഞ്ഞേ? അതിലെ ആണോ ഉറക്കുന്നത്? ഓ, എന്തോ ഒരു ഉറക്കം സുഖിച്ച് കിടന്ന് ഉറങ്ങുന്നു. ദൈവമേ, അടുത്ത ജന്മെങ്കിലും വല്ല പൂച്ചയായിട്ടൊക്കെ ജനിച്ച് മതിയായിരുന്നു. തീറ്റി ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, കറങ്ങി കിടക്കുക, ഉറങ്ങുക. ഒരു ടെൻഷനിലുണ്ടോന്ന് ചോദിക്കും. തലയും കുത്തി കിടന്ന് ഉറങ്ങുന്ന പൂച്ചേനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങളുടെ നൈല്. ദിസ് ഇസ് മൈ നൈൽ. ദിസ് ഇസ് ഗൈസ് മൈ നൈൽ. ലൈക്ക് ടു ദിസ് വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇങ്ങനെയുള്ള രസകരമായ വീഡിയോ ഞാൻ അയച്ചു തരാം. നൈലേ കുഞ്ഞേ, നിന്നെ ആരും എടുത്തോണ്ട് പോയാൽ നീ അറിയത്തില്ല. ഇങ്ങനാണോ നീ? നീ ഞങ്ങളെ ഓർക്കുന്നുണ്ടോ? ഞങ്ങളുടെ വീടിനെ കുറിച്ച് ഓർക്കുന്നുണ്ടോ? വല്ല പാറ്റോയോ വല്ലിയോ എലിയോ ഒക്കെ കയറി കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്വം നോക്കും? നീ ഇങ്ങനെ കിടന്നുറങ്ങി എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? ഇതാണ് ഉറക്കമെന്നാണ്. ഉറക്കത്തിൻ്റെ ആളാണ് ഉള്ളത്. ഉണ്ടോ? കാല് വരെ വെളിയിലോളം.